നാം ദേവാലയങ്ങൾ ഉണ്ടാക്കാൻ പറഞ്ഞു. അതിന് ഒരു ലക്ഷ്യമുണ്ടായിരുന്നു. ആ ലക്ഷ്യം പൂർത്തിയായി. പിന്നീട് നാം പറഞ്ഞു, ഇനി ദേവാലയങ്ങൾ വേണ്ട, വിദ്യാലയങ്ങൾ മതിയെന്ന്. അപ്പോൾ നിങ്ങൾ ക്ഷേത്രങ്ങൾ പൊളിക്കാൻ തുടങ്ങി. വിദ്യ ഉണരുമ്പോൾ നിങ്ങളിലെ ദേവാലയത്തെ തിരിച്ചറിയുമെന്ന് നാം കരുതി. എന്തു പറഞ്ഞു തന്നാലും മനസ്സിലാകാത്തതാണോ? അതോ മനസ്സിലായിട്ടും ആകാത്തതുപോലെ അഭിനയിക്കുന്നതാണോ? നമ്മുടെ അവസാന പ്രതീക്ഷ ആലുവയിലായിരുന്നു. ഇനി അങ്ങോട്ട് ധ്യാനം മതി എന്നത് നാം തന്നെയാണ് അരുൾ ചെയ്തത്.